ഹായ് ഓൾ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഷവർമ ബ്രെഡ് പോക്കറ്റിൻ്റെ റെസിപ്പി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ്. 15 മുതൽ 20 മിനിറ്റ് നമുക്ക് എടുക്കുള്ളൂ ഈ ബ്രെഡ് പോക്കറ്റ് തയ്യാറാക്കാനായിട്ട്. അതും വീട്ടിലുള്ള കുറഞ്ഞ ചേരുവകൾ കൊണ്ട് ഒരു കിഡിലൻ ബ്രെഡ് പോക്കറ്റ് നമുക്ക് തയ്യാറാക്കാം. നല്ല ടേസ്റ്റുമാണ് ഇത് കഴിക്കാനായിട്ട്. ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ ഷവർമ കഴിക്കുന്ന ടേസ്റ്റ് അല്ല ഇതിനുള്ളത്, ഒരു പ്രത്യേക ടേസ്റ്റാണുള്ളത്. പക്ഷേ ഇതിൻ്റെ പേര് ഷവർമ ബ്രെഡ് പോക്കറ്റാണ്. കാരണം നമ്മൾ ഷവർമയിൽ വെക്കുന്ന ഏകദേശം ഫില്ലിംഗ് ആണ് നമ്മൾ ഇതിലും വെക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ബ്രെഡാണ്. മിൽക്ക് ബ്രെഡ് എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. വീറ്റ് ബ്രെഡാണ് നിങ്ങൾ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു യഥാർത്ഥ ടേസ്റ്റ് നിങ്ങൾക്ക് കിട്ടില്ല. അപ്പോൾ മിൽക്ക് ബ്രെഡ് എടുക്കുക, ഇതിൻ്റെ അരികെല്ലാം കട്ട് ചെയ്ത് വെക്കുക. പിന്നെ നമുക്ക് വേണ്ടത് മുട്ടയാണ്. പിന്നെ നമ്മൾ അരികെ നേരത്തെ കട്ട് ചെയ്തിട്ടില്ലേ, അത് വന്നിട്ട് മിക്സിയിൽ ഒന്ന് കറക്കിയെടുത്തതാണ്. ആ ബ്രെഡ് ക്രംസ് ആണ് ഇത്. അപ്പോൾ ഇതെന്താ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇതുപോലെ ഒരു 2 ബ്രെഡ് നമ്മൾ എടുക്കുക. എന്നിട്ട് അത് ഒരുമിച്ച് ഇതുപോലെ 2 ബ്രെഡ് ആക്കണം. എന്നിട്ട് അതിനെ മുട്ടയിൽ നന്നായിട്ട് കവർ ചെയ്യണം. നല്ലതുപോലെ ബ്രെഡിൻ്റെ എല്ലാ ഭാഗവും മുട്ടയിൽ നല്ലതുപോലെ മുങ്ങിയിരിക്കണം. അതുപോലെ നമ്മൾ നന്നായിട്ട് എല്ലാ സൈഡും ഇതുപോലെ അരികും എല്ലാ ഭാഗവും നന്നായിട്ട് മുട്ടയിൽ നമുക്ക് കവർ ചെയ്തെടുക്കാം. ഇതുപോലെ നല്ലതുപോലെ ഇത് കവറായിട്ടുണ്ട്. ഇനി അതിനെ നമുക്ക് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്യാം. നല്ലതുപോലെ കോട്ട് ചെയ്തതിന് ശേഷം നമുക്ക് മാറ്റി വയ്ക്കാം. അങ്ങനെ നമ്മളുടെ ബ്രെഡ്സ് എല്ലാം ഇതുപോലെ കോട്ട് ചെയ്തിട്ട് നമുക്കൊരു 10-15 മിനിറ്റ് ഫ്രീസറിലൊന്ന് വെക്കാം. അതൊന്ന് സെറ്റ് ആവാനാണ്. അതിനുശേഷം ഒരു പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടാവുമ്പോൾ നമുക്ക് ബ്രെഡ് ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് ഇതിൻ്റെ 2 സൈഡും നമുക്ക് ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ ഫ്രൈ ചെയ്തെടുത്ത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഈ ബ്രെഡ് പോക്കറ്റ് തയ്യാറാക്കാനുള്ള ഫില്ലിങ്സ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിനുശേഷം നമുക്ക് വേണ്ടത് ഒരു അര സവാളയാണ്. അര സവാള മതി, പൊടിയായിട്ട് മുറിച്ചതാണ്. സവാള കൂടരുത്. സവാള കൂടിക്കഴിഞ്ഞു വെച്ചാൽ വാട്ടർ കണ്ടൻറ്റ് കൂടും. അപ്പോൾ നമ്മളുടെ ടേസ്റ്റ് അങ്ങനെ കിട്ടില്ല. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് മല്ലിയിലയാണ്. പിന്നെ വേണ്ടത് ചിക്കനാണ്. ഇത് ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കനാണ്. അപ്പോൾ അതിന് ഞാൻ പൊടിയായിട്ട് മുറിച്ച് വെച്ചിരിക്കുന്നതാണ്. അത് നമുക്ക് വേണം. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ക്യാപ്സിക്കോ ആണ്. ഞാനിവിടെ ഗ്രീൻ ക്യാപ്സിക്കോ ആണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് കളർ ക്യാപ്സിക്കോ എടുക്കാം. അതും ഇതുപോലെ പൊടിയായിട്ട് മുറിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന സംഭവങ്ങളെല്ലാം ചേർത്ത് കൊടുക്കാം. അതായത് ചിക്കൻ ചേർത്ത് കൊടുക്കാം. പൊടിയായിട്ട് മുറിച്ചതാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മിക്സിയിൽ ഒന്ന് കറക്കിയെടുക്കാം. പക്ഷേ പൊടിയായിട്ട് മുറിക്കുമ്പോഴാണ് ആ കഴിക്കാൻ ഒരു ബൈറ്റ് കിട്ടുമ്പോഴാണ് ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ ക്യാരറ്റും ക്യാപ്സിക്കവും മല്ലിയിലയും ചിക്കനെല്ലാം ഒരു പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ നല്ലതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ചിക്കൻ വേവിക്കുമ്പോഴും ഞാൻ ഉപ്പിട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പം ഞാൻ കുറച്ചും കൂടെ ഉപ്പിടുന്നുണ്ട്. നമ്മുടെ ക്യാരറ്റും ക്യാപ്സിക്കത്തിനും എല്ലാം ചേർന്നിട്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഒരു എരിവിനായിട്ട്. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യാം. അതിനുശേഷം ഞാനിവിടെ ചില്ലി മയണൈസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഹോം മെയ്ഡ് ആയിട്ടുള്ള ചില്ലി മയണൈസാണ്. അതൊരു 3 ടേബിൾ സ്പൂൺ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഞാൻ ചില്ലി മയണൈസിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാം. നിങ്ങൾക്ക് ചില്ലി മയണൈസ് ഇല്ലയെന്നുണ്ടെങ്കിൽ നോർമൽ സ്റ്റോർ ബോട്ട് മയണൈസ് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ ചില്ലി മയണൈസ് ആവുമ്പോഴാണ് അത് കഴിക്കുമ്പോൾ ഒരു ചെറിയ ഒരു എരിവ് ഉണ്ടാവുക. അപ്പോൾ അത് ഈ ബ്രെഡ് പോക്കറ്റിന് ഒന്നും കൂടെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. കാരണം എരിവ് എന്ന് പറയുമ്പോൾ വേറെ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. ഓൺലി ആ കുരുമുളകും പിന്നെ ഈ ചില്ലി മയണൈസും മാത്രമാണ്. ഒരു ചെറിയ രീതിയിലൊരു എരിവ് വേണം. പക്ഷേ അത് കുട്ടികൾക്കും കൊടുക്കാം കേട്ടോ. അത്രയ്ക്ക് അങ്ങോട്ട് എരിവായിട്ടും ഉണ്ടാവില്ല. അപ്പോൾ വേണ്ടത്രയ്ക്കുള്ള മയണൈസ് കൂടെ ചേർത്ത് നല്ലതുപോലെ നമുക്ക് മിക്സ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ ഫില്ലിംഗ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബ്രെഡ് പോക്കറ്റ് എങ്ങനെയാണ് റെഡിയാക്കാൻ നോക്കാം. ബ്രെഡ് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചില്ലേ, അത് ഞാൻ അതിൻ്റെ നടുക്ക് ഇതുപോലെ കീറുമ്പോൾ ഇത് പോക്കറ്റ് പോലെ ഇത് ഓപ്പൺ ആവും. കാരണം നമ്മൾ 2 ബ്രെഡും കൂടെ ചേർത്തിട്ടല്ലേ ഫ്രൈ ചെയ്തത്. അപ്പോൾ ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ നടുക്ക് ഭാഗം കട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ അത് പോക്കറ്റ് പോലെ അത് ഓപ്പൺ ആയി കിട്ടും. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് വേണ്ട ചിക്കൻ ഫില്ലിങ് ചേർത്ത് കൊടുക്കാം. നമുക്ക് എത്ര ക്വാണ്ടിറ്റി വേണോ അത്രയ്ക്ക് നമുക്ക് ഫില്ല് ചെയ്യാം. അത് ഓരോരുത്തരുടെ പ്രിഫറൻസ് അനുസരിച്ചിട്ട് നിങ്ങൾ ഫില്ല് ചെയ്യൂ. ഇപ്പം ഞാൻ അതുപോലെ നമ്മളുടെ ബ്രെഡ്സ് എല്ലാം ഇതുപോലെ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഫില്ല് ചെയ്തിട്ടുണ്ട്.
എനിക്കിപ്പോൾ ഒരു 3 ബ്രെഡ് പോക്കറ്റ് ഞാൻ തയ്യാറാക്കിയപ്പോൾ അതിനുള്ള ഫില്ലിങ് അത് കറക്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ ഫില്ലിങ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. അപ്പോൾ നമ്മുടെ ബ്രെഡ് പോക്കറ്റ് റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റില്ലേ? നോമ്പ് തുറക്കാനായാലും അല്ലെങ്കിൽ പെട്ടെന്ന് ഒരു ഗസ്റ്റ് വരുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കാം. അതേപോലെ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്കും കൂടിയാണ്. നല്ല ടേസ്റ്റും ഉണ്ട് ഇത് കഴിക്കാനായിട്ട്. ഇത് തയ്യാറാക്കിയിട്ട് ഒരു 10-15 മിനിറ്റിന് ശേഷം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ മയനൈസ് എല്ലാം ആ ബ്രെഡിൽ പിടിച്ച് ടേസ്റ്റ് ഒന്നും കൂടെ കിടിലമായിരിക്കും. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടമായാൽ ഫിയ കിച്ചണിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യൂ. മറ്റൊരു ഈസി റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. താങ്ക്